ഇവിടെ ഉണ്ടാക്കുന്നത് ഒരു ബീഫ് വെച്ചിട്ട് ഒരു ഉലർത്താണ്. അതിനു വേണ്ടി ഞാൻ ഒരു 1/2 കിലോ ബീഫ് ഒരു കുക്കറിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ബീഫിലേക്ക് നമുക്ക് ഒരു വലിയ സവാള ഇട്ട് കൊടുക്കാം. ഒരു വലിയ സ്പൂൺ ഇഞ്ചി ചെറുതായി മുറിച്ചെടുത്തതാണ്. പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ വിനാഗിരി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 കപ്പോളം വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഇതിലേക്കൊരു മസാല തയ്യാറാക്കിയെടുക്കണം. അതിനു വേണ്ടി ഒരു 1/4 കപ്പ് തേങ്ങ ചിരണ്ടിയെടുത്തത്, പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചെടുത്തത്, ഒരു 3-4 വലിയ വെളുത്തുള്ളി ചെറുതായി മുറിച്ചെടുത്തത്, ഒരു 2 ചെറിയ ഉള്ളി മുറിച്ചെടുത്തത്, പിന്നെ ഒരു 1/2 ടീസ്പൂൺ വലിയ ജീരകം, കുറച്ച് കറിവേപ്പില, ചെറിയൊരു കഷ്ണം പട്ട, 3 ഗ്രാമ്പു, 2 ഏലക്ക. ഇതെല്ലാം കൂടെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഓയിലൊന്നും ചേർക്കാതെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇതൊക്കെ ഞാൻ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടാണ് ഇത് ഞാൻ വറുത്തെടുത്തത്. നമുക്കിത് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഞാൻ ഈ തേങ്ങാക്കൂട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തരിതരിപ്പോട് കൂടി വേണം നമ്മളിത് പൊടിച്ചെടുക്കാൻ. രീതിയിലാണ് നമുക്ക് പൊടിച്ചെടുക്കേണ്ടത്. അധികം പൊടിഞ്ഞു പോകരുത്. ഇരുമ്പ് ചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടാക്കാം. ഇനി ഇതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടായി വന്നതിന് ശേഷം ഒരു 8 ചെറിയ ഉള്ളി ചെറുതായി മുറിച്ചെടുത്തത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് പച്ചമുളക്, അത് എരിവിനനുസരിച്ച് നമുക്ക് ചേർക്കാം. ഒന്ന് പകുതിയായിട്ട് കീറിയെടുത്തതാണ്. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പില. കറിവേപ്പില നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. ചാറോട് കൂടി തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഗ്രേവി ഒന്ന് ഇതിൽ കിടന്നൊന്ന് വറ്റി വരണം. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആദ്യം നമ്മൾ പൊടിച്ച് വെച്ച മസാല ഇതിലേക്ക് ചേർത്ത് വെക്കാം. ഒരു ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് നമുക്ക് ഇതുപോലെ തന്നെ വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ബീഫ് നന്നായിട്ട് ഡ്രൈ ആയി വരും. അപ്പോൾ നമ്മുടെ ബീഫ് ഉലർത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വിളമ്പുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ ബീഫ് ഉലർത്ത് ഇവിടെ റെഡിയായി. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് റെസിപ്പിയാണിത്. അപ്പോൾ അത് ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത റെസിപ്പിയുമായി വരുന്നത് വരെ താങ്ക് യു.